ഒരു പുരോഹിതനെ കാണുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പുരോഹിതനെ കണ്ടപ്പോ നിങ്ങൾ എന്തിനാണ് കരഞ്ഞതെന്ന്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഉത്തമനിയായി അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് അയാളെ കണ്ടപ്പോ പരിശുദ്ധ ഖുർആനിൽ നിന്ന് 2 ആയത്തുകൾ ഓർമ്മ വന്നു. അദ്ദേഹത്തെ കണ്ടപ്പോ എനിക്ക് 2 ആയത്തുകൾ ഓർമ്മ വന്നു. ആമിലത്തുൻ നാസിബ, ആമിലത്തുൻ നാസിബ, ഒരുപാട് പ്രവർത്തിച്ചിട്ട് ക്ഷീണിക്കുക, എന്നിട്ടോ തസ്ലാ നാറൻ ഹാമിയ, മരണാനന്തരം പരലോകത്ത് നരകാവകാശിയായി മാറുക. ഞങ്ങൾക്ക് സങ്കടമുണ്ട്, ഞങ്ങൾക്ക് വേദനയുണ്ട്. ഞങ്ങളുടെ കുടുംബങ്ങളാണ് സമസ്തയുടെ കീഴിൽ അണിനിരന്ന ആയിരക്കണക്കിന് ആളുകൾ, ഞങ്ങളുടെ രക്തബന്ധുക്കൾ, ഞങ്ങളുടെ ഇഷ്ടക്കാർ, ഞങ്ങളുടെ സ്നേഹിതന്മാർ, ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ കൂടെ പഠിച്ചവർ, ഞങ്ങളുമായി കുടുംബ ബന്ധമുള്ളവർ, അവരെയാണ് നിങ്ങൾ ഇങ്ങനെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്ക് വേദനയുണ്ട്. ആമിലത്തുൻ നാസിബ, ഒരുപാട് കഷ്ടപ്പെടുന്നവർ, ഒരുപാട് പണിയെടുക്കുന്നവർ, 5 നേരം നമസ്കരിക്കുന്നവർ, സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നവർ, ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നവർ, ഹജ്ജിന് പോകുന്നവർ, ഉംറക്ക് പോകുന്നവർ, നോമ്പെടുക്കുന്നവർ, സുന്നത്ത് നോമ്പെടുക്കുന്നവർ, ദീനീ പ്രവർത്തനങ്ങൾ ധാരാളമായി നിർവഹിക്കുന്നവർ, അതേ ആളുകൾ നിങ്ങൾ അവരെ ദർഗയിലേക്ക് കൊണ്ടുപോകുന്നു, നിങ്ങൾ അവരെ ജാറങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് ഞങ്ങളുടെ വേദനയാണ്, ഇത് ഞങ്ങളുടെ സങ്കടമാണ്. ഇത് തന്നെയാണ് ആത്മാർത്ഥമായി പരസ്യമായി കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ സമുദായത്തിന്റെ മുമ്പിൽ വളരെ ഗൗരവത്തോടുകൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.